കോണി കല്ലിറങ്ങി ഇറങ്ങി ഇറങ്ങി നമ്മൾ താഴെ പോയി. അതിൻ്റെ അടിയിലായി പരമശിവന്റെ ഒരു പ്രതിഷ്ഠ. അതൊക്കെ കാണാൻ രാവിലെ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ വരികയാണ്. അനേക ക്ഷേത്രങ്ങൾ വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ പ്രധാനമായി സംരക്ഷിച്ചു വരികയാണ്. കുന്ദമംഗലം പഞ്ചായത്തിലെ മുഴുവൻ കാമ്പുകളും ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ 3 ദിവസമായി നടത്തിയൊരു യാത്ര. ആ യാത്രയിൽ ഞങ്ങൾക്ക് ബോധ്യമായ ഒരു കാര്യം, മിക്ക കാമ്പുകളിലും അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഏറ്റവും ചുരുക്കത്തിൽ അവിടെ എത്തുന്ന സ്ത്രീകൾക്ക് അവിടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളുള്ള കാമ്പുകൾ വളരെ പരിമിതമാണ്. അവിടെ ലഭ്യമാകുന്ന വഴിപാടുകൾക്കനുസരിച്ച് അവിടെ കിട്ടുന്ന പിന്നെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ ആവശ്യമായ ഉറപ്പുള്ള മുറികൾ പേരെന്ത് കൊടുത്താലും ചെയ്യും ഇല്ലാത്ത ഒട്ടേറെ കാവുകൾ ഞങ്ങൾ കണ്ണിൽ നിന്ന് കാണുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വിഭാഗത്തുണ്ട്. പൂജയ്ക്കും അതേപോലെ മറ്റു ആവശ്യങ്ങൾക്കും ആവശ്യമായ ജലം ലഭ്യമാകുന്നതിൽ സ്വന്തമായി കിണറില്ലാത്ത ഒട്ടേറെ കാവുകളിൽ കാണാനിടയായി. അതൊക്കെ പ്രശ്നം വെക്കുമ്പോഴാണ് അവിടെ ജ്യോതിഷ പണ്ഡിതന്മാരൊക്കെ വന്ന് പ്രശ്നം വെക്കുമ്പോൾ അവരൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യം അതിൻ്റെയൊക്കെ കുറവാണ്. സംഘാടകരുടെ ഭാഗത്തോളം സാമ്പത്തികമായ ഞെരുക്കത്തിൻ്റെ ഭാഗമായൊന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത ഒരു വിഷകരമായ സാഹചര്യമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ ദേവസ്വം ബോർഡുകളുടെയും ഗവൺമെൻറ്റിനോടൊക്കെ സഹായം നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ കാവ് സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ കാവുകളിലേക്കും ദേവസ്വം ബോർഡുകളും സർക്കാരുകളും നൽകുന്ന സഹായങ്ങൾ പരമാവധി എത്തിച്ചു കൊടുക്കുന്നതിനുള്ള മീഡിയേറ്റർമാരായി പ്രവർത്തിക്കാനാണ് കാവ് സംരക്ഷണ സമിതിയുടെ ഭാരവാഹികൾ തീരുമാനിച്ചിട്ടുള്ളത്.